ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പ്രഗ്നൻസി ചിക്കനാണ്. അതിനുവേണ്ടി നമുക്കൊരു ചിക്കൻ മുഴുവനായി കഴുകിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് വരച്ചു കൊടുക്കാം. ആദ്യം നമുക്ക് അതിനു വേണ്ടിയുള്ള മസാല റെഡിയാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു വലിയ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പുളിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളി ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മല്ലിപ്പൊടി ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് 2 സ്പൂൺ മുളക് പൊടി ചേർക്കാം. ഒരു സ്പൂൺ കുരുമുളക് പൊടിയും ചേർക്കാം. ഇനി ഇതിലേക്ക് ചിക്കൻ മസാലയും ആഡ് ചെയ്യാം. ഇനി ഇത് നല്ലവണ്ണം കുഴച്ചെടുക്കാം. ഇനി മസാല ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിക്കാം. മസാല പിടിപ്പിച്ചതിന് ശേഷം നമുക്കിതിനെ 3 മണിക്കൂർ മാഗ്നേറ്റ് ചെയ്യാൻ വെക്കാം. അതിൻ്റെ ഫില്ലപ്പിന് ആവശ്യമായ സാധനങ്ങൾ: തക്കാളി, ക്യാരറ്റ്, പച്ചമുളക്, കടലപ്പരിപ്പ് കുതിർത്തെടുത്തതാണ്, ഉള്ളി, 2 മുട്ട, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവയാണ്. ഇനി നമുക്ക് അതിനു വേണ്ടിയുള്ള മസാല റെഡിയാക്കാം. അതിനു വേണ്ടി നമുക്കൊരു ഫ്രൈ പാൻ എടുത്ത് അടുപ്പിൽ വെച്ചതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കറിവേപ്പില ആഡ് ചെയ്യാം. അതിലേക്ക് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. നല്ലവണ്ണം ഇളക്കിയതിന് ശേഷം അതിലേക്ക് ഇഞ്ചിയും ആഡ് ചെയ്യാം. ചെറിയ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇത് വേഗം വഴന്നു കിട്ടാൻ വേണ്ടി നമുക്കിതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കാം. ഇത് ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 1/2 കഷ്ണം തക്കാളിയാണ് ഇട്ടിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സോയാ സോസ് ആഡ് ചെയ്യാം. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കടലപ്പരിപ്പ് കുതിർത്തെടുത്തിട്ട് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി മതി. 1 സ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഇത് നന്നായി ഡ്രൈ ചെയ്ത് വരുന്നത് വരെ നമുക്കിതിനെ ചെറുതീയിൽ വെക്കാം. നമുക്ക് ഈ മസാല ഇനി ചിക്കനിലേക്ക് ഫിൽ ചെയ്യാം.
മസാലയും ഫില്ലപ്പും കഴിഞ്ഞ് നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാം. ഓപ്ഷനാണ്. ഓവൻ ഉണ്ടെങ്കിൽ ഓവനിലാക്കാം, അല്ലെങ്കിൽ ആവിയിൽ വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിനെ ആവിയിൽ വേവിച്ചെടുക്കാം. നമ്മുടെ ചിക്കൻ പാകമായിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. ഇനി നമുക്കിതിനെ സർവിങ് ഡിഷിലേക്ക് മാറ്റാം. നമ്മുടെ പ്രഗ്നൻറ്റ് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഓൾ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.